സാജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കറിയാണ്, ഒരു സാധാ മട്ടൻ കറി, നാടൻ മട്ടൻ കറി. അപ്പം അതിനായിട്ട് എന്തൊക്കെ വേണം നോക്കാം. ഇത് ഞാൻ അര കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഒരു വലിയ സവാള നല്ല ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, ഇഞ്ചി ചതച്ചത് ഒരു 1/2 ടീസ്പൂൺ, 2 പച്ചമുളക് ചതച്ചത്, 2 തണ്ട് വേപ്പില, 1 മീഡിയം തക്കാളി അരിഞ്ഞത്, പിന്നെ ഒന്ന് ചൂടാക്കി പൊടിക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ ഉണക്കമല്ലി, 1/3 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ഏലക്കായ, 1 ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പൂ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് ഈ മല്ലി മുളക് കുരുമുളക് പെരിഞ്ജീരകം അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചൂടാറുമ്പോൾ പൊടിച്ചു വയ്ക്കണം. ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ജീരകമൊക്കെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, നമുക്കത് മാറ്റാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴറ്റാം. അതിനായിട്ട് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഈ സവാള ഇടാം. ഉള്ളി ഒരുവിധം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഇതിലേക്ക് വേപ്പിലയും കൂടെ ചേർക്കണം. ഈ പൊടിച്ചെടുത്ത മസാലയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കി വെക്കണം. ഇനി ഇതിലേക്ക് ഈ മസാല നമ്മൾ പൊടിച്ചെടുത്തിട്ട് വെള്ളം ചേർത്ത് പേസ്റ്റ് ആക്കി വെച്ചത് ചേർക്കാം. ഇതിലേക്ക് ഈ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ചെറിയ തീയിൽ വേണം കേട്ടോ, ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ചെറിയ തീയിൽ നല്ലോണം അത് നല്ലോണം മൂപ്പിക്കണം. മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തക്കാളി ചേർക്കും. തക്കാളി നല്ലോണം ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് ചേർന്ന് മൂടി വയ്ക്കും. തക്കാളിക്ക് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്.
ഇനി ഈ മട്ടൻ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് മാറ്റാം. സ്റ്റീം വരുന്നുണ്ട്, നീ വെയ്ക്കും. ഇനി ഇത് തീ നല്ലോണം കുറച്ചിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്യും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാനിത് ഓഫ് ചെയ്തു. ഇനി ഇത് സ്റ്റീം പോയോ എന്ന് നോക്കാം. ആ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്, തുറന്നു. മട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉള്ളി തളിച്ചിടാം. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു 4 ചെറിയ ഉള്ളി കേട്ടോ, വട്ടത്തിലരിഞ്ഞതൊന്ന് നല്ല ബ്രൗൺ കളറായിട്ട് മൂപ്പിക്കും. ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വേപ്പില ചേർക്കാം. ഞാൻ തീ ഓഫ് ചെയ്യും. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ല നാടൻ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പത്തിരിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻസൊക്കെ പറയണം. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഓൾ പ്രസ് ചെയ്യണം കേട്ടോ. താങ്ക് യു.